ഹായ് ഫ്രണ്ട്സ്, മാസ്റ്റർ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കുള്ള ടാസ്ക് ഇതൊക്കെയാണ്. ഈ 3 തമ്പം നല്ല അടിപൊളി തമ്പമാണ്. അപ്പോൾ ഇവിടെ ഒരു ലൈനുണ്ട്, ഈ ലൈനൊന്ന് അഴിക്കണം. ചെറിയ ലൈനാണ്, അപ്പോൾ അത് അഴിക്കണം. അപ്പോൾ നമുക്ക് ഈ തമ്പകത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് കനവരുപ്പിടി അറക്കാൻ പറ്റിയ മരമാണ്. കറ്റല, ജനല, അതുപോലെ തന്നെ ശീലാന്തി, ഈ ഉത്തരം, അങ്ങനെ പല ടൈപ്പ് ഏറ്റവും ടോപ്പ് മരം തമ്പകമാണ്. നല്ല തമ്പകം മേടിച്ച് വയ്ക്കണം. പണ്ടത്തെ ക്ഷേത്രങ്ങൾ, വീടുകൾ, ഒരു 150 വർഷം പഴക്കമുള്ള വീടുകളിലൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട് തമ്പകം. അപ്പോൾ ഇച്ചിരി ഇടങ്ങേറുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ ടൈപ്പ് തമ്പകമൊക്കെ നമ്മുടെ കട്ടില ജനലേക്കം പണിത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. പിന്നെ ചിലർ പറയും കുത്തിപ്പോണ്ട്. അതുകൊണ്ട് ഇതിന് ചെറിയൊരു കറയുണ്ട്. എൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പടതക്കുളം ഉണ്ടാക്കിയിട്ട് ഉരുപ്പൊടിയൊക്കെ അറുത്ത് അതിലേക്ക് ഇട്ടിട്ട് ഒരു 10-15 ദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് എടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ അവിടെ ഇരുന്നോളും. എൻ്റെ മരത്തിൻ്റെ പുളിപ്പും പോവും. അതുപോലെ തന്നെ അതിൻ്റെ കര ഇളകിപ്പോവും. ആശാരിമാർക്ക് പണിയാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള മരമാണ് സംഭവം. പക്ഷേ പണിത് അവിടെ ഇരിക്കും. നമുക്ക് ഒരു തമ്പവും പണിയാണ് നമ്മൾ വീഡിയോ ചെയ്യാം. ഈ 3 എണ്ണം ഉണ്ട്. അപ്പോൾ ഇന്നലെ വന്നിട്ട് ലൈൻ അഴിച്ചില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇവിടെ ആഞ്ഞിലിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു 5-6 കുറ്റി ആഞ്ഞിലി, അതൊക്കെ പണിയുമായിരുന്നു. അപ്പോൾ ഇന്നാണ് നമ്മൾ തമ്പകത്തിലേക്ക് ഒരു 9 മണിയാവും തമ്പകം പണിയാൻ തുടങ്ങാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക്. ഇതാണ് മാതുല്.
അങ്ങനെ എൻ്റെ തലമുറി ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരും. മഴയും പെയ്തു. ഇവിടെ അടിക്കാം.
അപ്പുറം